ഹേ ഗായ്സ്, TK1 ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഐക്കോണിക് മൊമെൻറ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പാക്ക് ഓപ്പണിംഗ് ആണ്. അപ്പോൾ 1000 കോയിനുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ 10 ട്രൈ ആണ് നമ്മുടെ കയ്യിലുള്ളത്. അത് കോളുണ്ട്, ഫോർലാൻ ഉണ്ട്, 3 CF ഐക്കോണിക് ആണ്. ഫുള്ള് CF ആണ്. സെൻറ്റർ ഫോർവേഡ് ഫോർലാൻ, പിന്നെ യോർക്ക് 3 CF ആണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഐക്കോണിക് മൊമെൻറ്റ് പാക്കാണ്. അപ്പോൾ ഫസ്റ്റ് ട്രൈ കൊടുക്കുകയാണ്. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൈസ് ഫസ്റ്റ് ട്രൈ കൊടുക്കുകയാണ്. ഐക്കോണിക് ബേസാണ് ഗൈസ്, ബേസാണ്. നമുക്ക് ജസ്റ്റ് സ്കിപ്പ് ചെയ്യാം. സിൽവർ ബോൾ ആണ്, CMF റിലീസ് ചെയ്ത് കളയാം. അപ്പോൾ ഇനി 9 ട്രൈ ഉണ്ട്, 900 കോയിനുണ്ട്. ഐക്കോണിക് കിട്ടുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ അടുത്ത ട്രൈ എടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് പ്ലേസിനൊക്കെ നോക്കാം. ഫോർലാൻ 5 തവണ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു ട്രിക്കാണ്. ചിലപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഈ ട്രിക്ക് ഒന്ന് ചെയ്ത് നോക്കണം. ചിലപ്പോൾ വർക്കാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ 5 തവണ ഫോർലാനെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ബാക്ക് എടുക്കാം, പുറത്തുനിന്ന് സൈൻ കൊടുക്കാം. ഐക്കോണിക് ബേസാണ് ഗൈസ്, ബേസ്. ഗോൾ കീപ്പറാണ്, ഗോൾഡ് ബോൾ മെൻഡി. റിലീസ് ചെയ്യാം. അടുത്ത ട്രൈയിലേക്ക് പോവാണ്. അടുത്ത ട്രൈ ഡയറക്റ്റ് പുറത്തുനിന്ന് കൊടുക്കുകയാണ്. ഐക്കോണിക് ബേസാണ് ഗൈസ്, ബേസാണ്. കെഹർ റിലീസ് ചെയ്ത് കളയാം. ഗോൾഡ് ബോളൊന്നും ആവശ്യമില്ല. അപ്പോൾ നെക്സ്റ്റ് അടിക്കാം. അടുത്ത ട്രൈയിലേക്ക് പോവാണ്. ജസ്റ്റ് പ്ലേയേഴ്സിനെ നോക്കാം. കോളിനെ ക്ലിക്ക് ചെയ്യാം. ഫോർലാൻ, യോർക്ക്, ഡേവിഡ് ഗിയെ ഗോൾ കീപ്പർ. വേറെ ഗോൾ കീപ്പറുള്ള ഗോൾഡ് ബോൾഡ് കെപ്പയെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അടുത്ത ട്രൈ കൊടുക്കുകയാണ്. ഐക്കോണിക് ബേസാണ് ഗൈസ്, ബേസ്. ഗോൾഡ് ബോളാണ്, അല്ല ബ്ലാക്ക് ബോളാണ്. നെക്സ്റ്റ് അടിക്കാം. ഇനി 6 ട്രൈ ഉണ്ട്, 600 കോയിനുണ്ട്. അപ്പോൾ കോളിനെ ക്ലിക്ക് ചെയ്യാം. ഫോർലാനൊക്കെ കിട്ടാണ് ഗൈസ്, അടിപൊളിയാണ്. യോർക്ക് അടുത്ത ട്രൈ കൊടുക്കാം. സൈൻ കൊടുക്കാണ്. ബേസാണ് ഗൈസ്. കവാനിനെ കിട്ടി. ഐക്കോണിക്കാണ് വേണ്ടി. ഐക്കോണിക് മുഖ്യം ബിഗിലേ. ഐക്കോണിക് ഇല്ലാണ്ട് വേറൊരു കളിയില്ല. ബ്ലാക്ക് ബോളൊന്നും പോരാ ഗൈസ്, ഐക്കോണിക് തന്നെ മുഖ്യം. ഫോർലാൻ, യോർക്ക് 3 CF ആണ്. ഈ ആഴ്ച വന്ന 3 CF ആണ്. ഡേവിഡ് ഗിയെ സൈൻ കൊടുക്കാം. പുറത്തുനിന്ന് സൈൻ കൊടുക്കാണ്. ബേസാണ് ഗൈസ്, ബേസാണ്. അത് റിലീസ് ചെയ്ത് കളയാം. ഓക്കെ, നെക്സ്റ്റ് അടിക്കാം. അടുത്ത ട്രൈ 4 ട്രൈ കൂടി ഉണ്ട്, 400 കോയിനുണ്ട്. അപ്പോൾ ഡയറക്റ്റ് പുറത്തുനിന്ന് കൊടുക്കുകയാണ്. ബേസ് സിൽവർ ബോളാണ്. കൊനാമി എന്തൊരു ചെറ്റയാ. ഒരു ഐക്കോണിക് 1 ഐക്കോണിക് ഓൺലി. ഐ ആം ആസ്കിങ് 1 ഐക്കോണിക്. ഒരു 3 ട്രൈ ഉണ്ട്, 365 കോയിനുണ്ട്. 3 ട്രൈ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഡീറ്റെയിൽസ് നോക്കാം. ബാക്ക് എടുക്കാം. ഫോർലാൻ ലെവൽ പ്രീ ടൈം ലെവൽ 31 വരെ ഉണ്ട്. എന്തായാലും 99ൻ്റെ അടുത്തുണ്ടാവും ട്രെയിൻ ചെയ്താൽ. അപ്പോൾ അടുത്തത് കോള് തന്നെ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം. 41 പ്ലെയർ കോസ്റ്റ്, 23 അറ്റാക്കിംഗ് സ്റ്റൈൽസ് പൊസിഷൻ ഗെയിമാണ്. അപ്പോൾ അടുത്ത ട്രൈയിലേക്ക് പോവുകയാണ്.
അപ്പോൾ അടുത്ത ട്രൈ കൊടുക്കുകയാണ്. ബേസാണ് ഗൈസ്, ബേസ്. ബ്ലാക്ക് ബോളാണ്. ബ്ലാക്ക് ബോൾ പോരാ, ഐക്കോണിക് മുഖ്യം. കൊനാമി ഐക്കോണിക് കട്ട്. ഐക്കോണി. ഓ ബേസാണ് ഗൈസ്. ഇനി നമ്മുടെ കയ്യിൽ ആകെ 100 കോയിൻ മാത്രമേ ഉള്ളൂ ഗൈസ്. എന്നിരുന്നാലും സാറില്ല ഗൈസ്, നമുക്ക് അടുത്ത ട്രൈ എടുക്കാം. ലാസ്റ്റ് ട്രൈ കൊടുക്കുകയാണ്. ഐക്കോണിക് കട്ട്. ഓ ബേസ്. ഭാഗ്യമില്ല എന്നല്ല പറയാ, അത്രേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, പുതിയൊരു വീഡിയോ എത്തിക്കാണവരെ ബൈ.